ഹായ് എവരിവൺ, ഇറ്റ്സ് മീ മുപ്പിളി കൊണ്ട് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ പറഞ്ഞായിട്ട് നിങ്ങൾ ഞെട്ടണ്ട, ഈ പറഞ്ഞാണ് നമ്മുടെ ചാനലിൻ്റെ ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ. എൻ്റെ അടുത്ത് രണ്ടുമൂന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു, ബ്രോയ്ക്കൊരു ഇൻട്രൊഡക്ഷൻ ഒന്നും ഇല്ലല്ലോ, എന്തെങ്കിലുമൊക്കെ പറയാൻ പറഞ്ഞു. ഞാനങ്ങനെ പലതും പറഞ്ഞു നോക്കി, പിന്നെ ലാസ്റ്റ് നമ്മുടെ പേര് തന്നെ അങ്ങ് പറഞ്ഞു. അപ്പോൾ ഇതായിരിക്കും കേട്ടോ ഞാൻ ഇനി ഇൻട്രൊഡക്ഷനായിട്ട് പറയാൻ പോകുന്ന സാധനം. നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ ചെറിയൊരു ഇക്ലി പൈങ്കിളിയൊക്കെ തോന്നും. ഈ മുപ്പിളി കൊണ്ടെന്നുള്ള പേര് ചിലപ്പോൾ എല്ലാവരും അങ്ങ് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല, പക്ഷേ ഭാവിയിൽ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടാലോ. അപ്പോൾ ഈ പേരിനൊരു ചെറിയ കഥയുണ്ട്. അതൊരു യാത്ര പോകുന്നതിനിടയ്ക്ക് പറയേണ്ട അത്ര ഒരു കഥയുണ്ട്. ഭാവിയിൽ എന്തെങ്കിലും ഞാനൊരു ട്രാവൽ വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഞാനത് പറയുന്നതായിരിക്കും. എന്തെങ്കിലല്ല, ഉറപ്പായിട്ടും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വിഷയം ഇതൊന്നുമല്ല. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഒരു സൂപ്പർ ബൈക്കാണ്. അപ്പോൾ ഈ കാണുന്നതല്ല സൂപ്പർ ബൈക്ക്, ഇത് നമ്മുടെ വണ്ടിയാണ്. നമ്മുടെ വണ്ടിക്ക് അപ്പുറത്തൊരു സൂപ്പർ ബൈക്ക് ഇരിപ്പുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ സൂപ്പർ ബൈക്ക്. ഇത് നിങ്ങൾക്ക് ക്യാമറയിൽ കാണുമെന്ന് അറിയത്തില്ല, അത് കൊച്ചു വണ്ടി ആയതുകൊണ്ട്. അപ്പോൾ ഇതാണ് വണ്ടി. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള വിശേഷങ്ങളോട് കിടക്കാം. അവസാനം നമ്മുടെ സൂപ്പർ ബൈക്കിന് നമ്മൾ പാലത്തിന് നടുക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കളിപ്പാട്ടം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ബൈക്കെന്ന് വേണമെങ്കിലും പറയാം, രണ്ടും പറയാം. പൂർണ്ണമായിട്ടൊരു കളിപ്പാട്ടം എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ഇതിൽ കൊടുത്തിരിക്കുന്ന ഒരു 50 cc എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. 50 cc എഞ്ചിനുണ്ട്. അപ്പം അത്യാവശ്യം നല്ല പവറുണ്ട്. പിന്നെ ഗിയറുകളൊന്നുമില്ല, ഓട്ടോമാറ്റിക്കാണ്, ചുമ്മാ പിരിച്ചു കൊടുത്താൽ മതി. പിന്നെ ഡിസ്ക് ബ്രേക്സ് കൊടുത്തിട്ടുണ്ട്. സൈക്കിളിലൊക്കെ കാണുന്ന കൂടി ചെറിയ ഡിസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു സ്വിങ് ആമ്പ്, പിന്നെ ഒരു മോണോ ഷോക്കുണ്ട്. പിന്നെ ഇവിടെയാണ് ഇത് ഓണാക്കുന്നത് ഓഫാക്കുന്നത്. പിന്നെ അടിയിലായിട്ടൊരു സൈലൻസറുണ്ട്. പിന്നെ ഇവിടെ ഒരു ചാർജിങ് പോർട്ട് കാണും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വണ്ടിക്ക് ഒരു സെൽഫ് സ്റ്റാർട്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് ഇവിടെയായിട്ടൊരു ബാറ്ററി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ബാറ്ററി വണ്ടിയുടെ ഓട്ടത്തിൽ ചാർജ് ആവില്ല. ഇവിടെ ഒരു സെൽഫ് ഉണ്ടല്ലോ, അപ്പോൾ ആ ചാർജ് ആകാൻ വേണ്ടി ഈ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ചാർജിങ് പോർട്ടിലൂടെയാണ് ആ ബാറ്ററി നമ്മൾ ചാർജ് ചെയ്യുന്നത്. അത് എക്സ്ട്രാ തന്നെ നമ്മൾ ചാർജ് ചെയ്യണം, എന്നാലാണ് സെൽഫ് വർക്ക് ആകത്തുള്ളൂ. അല്ലാതെ നമുക്ക് വണ്ടി ഓട്ടത്തിൽ ചാർജ് ആവില്ല. പിന്നെയുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒരു വലിച്ച് സ്റ്റാർട്ടാക്കുന്ന ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇത് പെട്രോൾ ഓൺ ആക്കുന്ന ഓഫ് ആക്കുന്നതും, ഇത് അതിൻ്റെ ഫിൽറ്റർ, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ അലോയ് വീൽസാണ്. പിന്നെ ട്യൂബ്ലെസ് ടയർസാണ്. ഫ്രണ്ടിലൊരു ടെലസ്കോപ്പിക് സസ്പെൻഷൻ വരുന്നുണ്ട്. ബാക്കിലെ മോണോഷൊക്കെ ഞാൻ പറഞ്ഞല്ലോ അല്ലേ. പിന്നെ ഇവിടെ 2 ഫുഡ് പെക്ക് ഉണ്ട്. റിയർ ഫുഡ് പെക്ക് ഒന്നുമില്ല. അതുപോലെ തന്നെ ഹാൻഡിൽ വരുന്നത് 3 പീസ് പോലത്തെ ഒരു ഹാൻഡിലാണ് വരുന്നത്. 3 പീസാണ് ശരിക്കും പറഞ്ഞാൽ. നിങ്ങൾക്ക് ഇത് എത്രത്തോളം വീഡിയോയിൽ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ കുനിഞ്ഞിരുന്നും കുത്തിയിരുന്നൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്, സാധനം ചെറുതായതുകൊണ്ട്. ഇനി എൻ്റെ ഇപ്പുറത്തെ സൈഡ് കാണിക്കാം. ഈ സൈഡിലോട്ട് പോകണമെങ്കിൽ എൻ്റെ ചെയിനും സ്പ്രോക്കറ്റൊക്കെ കണ്ടു, വളരെ ചെറുതാണ്. അതുകൊണ്ട് പുള്ളി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, കയറൊന്നും ഓടിക്കരുത്, പിള്ളേർ ഓടിക്കുന്നത് ചെയിൻ തെറ്റുന്ന ഒരു സീൻ വരുന്നുണ്ട്, കാരണം അത്രയും വെയിറ്റ് വലിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ കുട്ടികൾ ഓടിക്കുകയാണെങ്കിൽ സീനില്ല. പിന്നെ ഇവിടെ ഒരു സാധനം വന്നിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സേഫ്റ്റിക്കുള്ളതാണ്. ഇത് കയ്യിലോട്ടിടും. എന്നിട്ട് വണ്ടി ഇപ്പോൾ ഓടി പോകുന്നതിൻ്റെ ഇടയ്ക്ക് വണ്ടിക്കും എന്താ പറയുക, വണ്ടി മറിയോ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഇത് ജസ്റ്റ് ഇങ്ങനെ വലിഞ്ഞ് ഊരി കഴിഞ്ഞാൽ വണ്ടി നിന്ന് പോകും. അതിനുവേണ്ടി സേഫ്റ്റിക്ക് ഇടും. ഇത് ഫുള്ള് സേഫ്റ്റിക്ക് വേണ്ടി ഒരു ബാൻഡ് ഇട്ടുണ്ട്. നമ്മൾ കയ്യെ കയറ്റിയിട്ടിട്ട് നമ്മൾ വീഡിയോ ഒക്കെ ആണെങ്കിൽ നമ്മുടെ കൈയുടെ കൂടെ ഇതങ്ങ് പോരും, വണ്ടി നിന്ന് പോകും. വണ്ടി നമ്മളെ വലിച്ചുകൊണ്ട് പോകുന്ന അങ്ങനത്തെ ഒരു സീനൊന്നും ഉണ്ടാവില്ല. അതിനുവേണ്ടിയാണ് ഈ ഒരു ഓപ്ഷൻ. ഇത് വലിച്ചാൽ വണ്ടി നിൽക്കും. ഒരു എന്താ പറയുക, എമർജൻസി സ്റ്റോപ്പർ എന്നൊക്കെ പറഞ്ഞ പോലെ. പിന്നെ എന്താ പറയുക, പെട്രോളാണ് ഒഴിക്കുന്നത്. 2 സ്ട്രോക്ക് എഞ്ചിനാണ്. ഇതാണ് പെട്രോൾ ടാങ്ക്. ഇതിങ്ങനെ പിരിയാണ്. പിന്നെ ഇത് പെട്രോൾ ഓയിൽ കൂട്ടിയാണ് ഒഴിക്കുന്നത്. പിന്നെ ഇതിൻ്റെ പിരി ഇങ്ങനെ അടയ്ക്കുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ടാങ്കാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത് സീറ്റ് ചെറിയൊരു എന്താ പറയുക, ഒരു ഫൈബറിൻ്റെ കഷ്ണമാണ്, അല്ലാതെ ലെതറൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ വണ്ടിയുടെ. അപ്പോൾ ഞാൻ ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കേൾപ്പിക്കാം. സൗണ്ടൊക്കെ അല്പം മാരകമാണ്. ഇവിടെയാണ് ഓണാക്കുന്നത് ഓഫാക്കുന്നത്. പെട്രോളില്ലേ, ഓഫായിട്ട് ഓണാണ്. മുമ്പേ സ്റ്റാർട്ടായതാണല്ലോ ഗൈസ്, സ്റ്റാർട്ടാകുന്നില്ലല്ലോ. നമ്മുടെ എൻജിൻ കീയുടെ സ്വിച്ച് യൂസ് ആയിരുന്നു. ഇതാണ് വണ്ടി. കാണാൻ വളരെ ചെറുതാണെങ്കിലും സൗണ്ട് വളരെ മാരകമാണ്. ജാവ സിമ്പിളാണ് ബട്ട് പവർഫുള്ളാണെന്ന് പറഞ്ഞ പോലത്തെ സാധനമാണ്. സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഒരു വലിയ സാധനമാണെന്ന് തോന്നും, പക്ഷേ അത്യാവശ്യം പവറുണ്ട് കേട്ടോ. 50 cc എന്ന് പറഞ്ഞാൽ ചില്ലറക്കാരനൊന്നുമല്ല, നല്ല രീതിയിൽ പവർ എടുക്കുന്ന സാധനമാണ്. പിള്ളേരാണെങ്കിലും സൂക്ഷിച്ചോടിച്ചില്ലെങ്കിൽ നല്ല പവർ എടുത്ത് പോകുന്നൊരു സാധനമാണ്. പിന്നെ ഇതെല്ലാം ഫൈബർ ബോഡിയാണ്. ഇതിപ്പോൾ നമുക്ക് വേണ്ടി പുള്ളി ഫിറ്റ് ചെയ്ത് വെച്ചാണ്, കാരണം ഊരി വെച്ചിരിക്കുകയായിരുന്നു. കാരണം എന്താ വെച്ചാൽ പിള്ളേർ ഓടിച്ച് പഠിക്കുമ്പോൾ ഒന്നും മറിഞ്ഞ് വീണ്ടല്ലോ എന്ന് ഓർത്തിട്ട് പുള്ളി ഊരി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് ആ വീഡിയോയ്ക്ക് വേണ്ടി പുള്ളി അത് പിടിപ്പിച്ച് തന്നെയാണ് എൻ്റെ ഓണർ.
പിന്നെ ഈ സാധനം ഇവിടെ നിന്ന് ഉണ്ടാക്കിയതൊന്നുമല്ല, ഇത് ഇന്ത്യ മാർട്ട് എന്ന് പറഞ്ഞ സൈറ്റിൽ വാങ്ങിച്ചാണ്. അതിലിതുപോലെ ഒരുപാട് വണ്ടികൾ കൊടുക്കുന്നുണ്ട്. ഏകദേശം ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത് ഒരു 22,000 തൊട്ട് ഒരു 30,000 അതിനിടയിലാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത് ഓൺലൈനായിട്ട് തന്നെ അയച്ചു വരും. നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന പോലെ തന്നെ ഓൺലൈനായിട്ട് നമ്മൾ വയ്ക്കുന്ന ലൊക്കേഷനിലോട്ട് കൊറിയറായിട്ട് വരും. അങ്ങനെ വാങ്ങിയ സാധനമാണിത്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ സൗണ്ടൊക്കെ കേട്ടല്ലോ, എൻ്റെ ഫ്രണ്ട് കാണിച്ചു തരാം. വേറെ ലൈറ്റ്സും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഈ ഒരു ട്രാക്കിലൊക്കെ ഓടിക്കുന്ന വണ്ടിയുടെ സെറ്റപ്പ് പോലെയാണ്. ലൈറ്റോ അങ്ങനെ ഒരു ഇലക്ട്രോണിക് പരമായ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആകെയുള്ള ഒരു സെൽഫ് സ്റ്റാർട്ട് മാത്രമേ ഉള്ളൂ. ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാം. ഇതൊക്കെയാണ് വണ്ടി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതും വരയ്ക്കും ടാറ്റ ബൈ ബൈയും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒരുപാട് പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മുടെ ചാനലിൽ 1000 കൂട്ടുകാരായിട്ടുണ്ടാകുന്ന ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് സാറിനൊക്കെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്.